കൈയടിച്ചെന്ന് സ്വീകരിക്കും. ഒരു പുറത്ത് തൃശ്ശൂരിന്റെ അമരക്ക സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്. ഒരുപക്ഷെ മലപ്പുറത്തിന്റെയും പാലക്കാടിന്റെയും തൃശ്ശൂരിന്റെയും എല്ലാം മുന്നിൽ ഏറ്റവും അധികം കലാശ പോരാട്ടങ്ങളിൽ മുഖാമുഖം ഏറ്റുമുട്ടിയ രണ്ട് നാമധേയങ്ങൾ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് വേഴ്സസ് കവിത വെങ്ങാട് വളാഞ്ചേരി. കലയെയും കലാകാരന്മാരെയും സ്നേഹിച്ച് കാടുകെട്ടി തെളിച്ചൊരു മൈതാനമാക്കി മാറ്റി അവിടെ പൂരപ്പെരുമഴയുടെ പെരുമ്പറ നാമപ്പെരുക്കങ്ങൾക്ക് വേദി സമ്മാനിച്ച തേക്കിൻകാട് മൈതാനിയുടെ അമരക്കാരൻ സാക്ഷാൽ ശക്തൻ തമ്പുരാന്റെ നാട്ടുകാരായി ഈ പടക്കളത്തിലേക്ക് വരുന്നെത്തിയ നീലക്കുത്തായക്കാർ ഒരു പുറത്ത് മത്സരിക്കുന്ന സ്റ്റാർ മിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂരെങ്കിൽ മറുപുറം തൊട്ടും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത കളിത്തട്ടും കഥകളിലെ മുന്നണി പോരാളികളായി തന്നെ ഈ മികവിന്റെ പടയോട്ട വേദിയിലേക്ക് കടന്നു വന്ന കായിക താരങ്ങൾ മറുപുറത്ത് കവിത വെങ്ങാട് വളാഞ്ചേരി. കോർക്കകളുടെയും ഗർവാണികളുടെയും മാനമർപ്പിക്കുന്ന നിലവേദികൾക്ക് മുന്നിൽ കൊയ്ത്തരിവാളും കരിങ്കൽ ചീലകളും കാറവടിയുമായി പോരിനിറങ്ങിയ ഒരു കാലഘട്ടത്തിന്റെ പേരും പെരുമയും പേറുന്ന നാട്ടങ്കത്തട്ടിൽ നിന്ന് വിരുന്നെത്തുന്ന കളിക്കൂട്ടുകാർ ഓറഞ്ച് പടയാളികളായി ഈ പടക്കളത്തിൽ വിജയത്തിന്റെ കുതികുതിപ്പുകൾ കാഴ്ചവെക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടുകൂടി മാത്രം പറന്നിറങ്ങിയ പടയാളികൾ. ആർക്കാരെ പരാജയപ്പെടുത്താമെന്ന ചോദ്യങ്ങളിലേക്ക് രണ്ട് ടീമുകൾ മുഖാമുഖം. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ആയിരക്കണക്കിന് വരുന്ന ആരാധക വൃന്ദങ്ങളുടെ കയ്യടികൾ ഏറ്റുവാങ്ങി മുന്നേറിയ ചരിത്രമുള്ള 14 ചാമ്പ്യൻ പടയാളികൾ ഇന്നിന്റെ പടക്കളത്തിലും മറ്റൊരു വിജയത്തിന്റെ തീപാറും പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറുവാൻ ചെറിയ ലീഡുകൾ ആദ്യം കരഗതമാക്കിയെങ്കിൽ അത് തിരിച്ചു നൽകുന്നു സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്. നഷ്ടപ്പെട്ട ലീഡിനെ അതേ നാണയത്തിൽ തിരിച്ചെടുക്കുന്നു മറുപുറത്ത് കവിത വെങ്ങാട്. കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കേണ്ടുന്ന പോർക്കളം ഇന്നിന്റെ പടക്കളത്തിൽ മറ്റൊരു കലാശ പോരാട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന പടക്കളത്തിലേക്ക് കളിക്കളത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന കായിക താരങ്ങൾ കൊണ്ടും കൊടുത്തും മുന്നേറിയവരുടെ പോരാട്ട മികവ് ഇന്നിന്റെ കളിക്കളത്തിൽ ആർക്കാരെ പരാജയപ്പെടുത്താം. അവസാന ഘട്ടത്തിലേക്ക് 56 കായിക താരങ്ങളിലേക്ക് ആര് ചുരുങ്ങുമെന്നറിയുവാനുള്ള പടയോട്ടം. 5000-ന് മുകളിലേക്കുള്ള ചാമ്പ്യൻ സമ്മാനങ്ങൾക്കരികിലേക്ക് ആര് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നേടുന്ന കായിക താരങ്ങൾ വീണ്ടും കവിത വെങ്ങാട് കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ആവേശത്തിന്റെ പെരുമഴക്കാലം സമ്മാനിച്ചുകൊണ്ട് കാടും കാട്ടാറും കടന്ന് കൊടുങ്കാട്ടിനുള്ളിൽ കയറി കാട്ടുപാതയിൽ കൂറ്റൻ തടിവലിക്കുന്ന കാട്ടുകൊമ്പന്മാരെ അനുസ്മരിപ്പിക്കുന്ന 14 താരരാജ കുലപതികൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. മോനിപ്പള്ളിയുടെ പടക്കളത്തിൽ നിന്നുന്ന ഒരു പടയോട്ടത്തിലേക്ക് ഈ കളിക്കളത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നവർ എതിരാളിയെ ടച്ച് തകർക്കുകയെന്ന ഒരൊറ്റ ലക്ഷ്യവുമായി ചെറിയൊരു മുന്നേറ്റത്തിലാക്കം കൊണ്ടുപോയി മറുപുറത്ത് ഇന്ത്യയുടെ നേരിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് രഘുവൻ കൂട്ടരും 2ാം നമ്പറിൽ ഒരു സർവോത്തരന്റെ പ്രാതിനിധ്യത്തിൽ മറുപുറത്ത് ഷാജഹാൻ വെങ്ങാട്. എന്നാൽ 95 കിലോക്കാരുടെ ചെറുതായൊരു ചാഞ്ചാട്ടം കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. എവിടെയോ കാലുകൾ ഇടറുന്നു, ആരുടെയോ കൈകൾ അടയുന്നു. കൈയടിച്ച് മോനിപ്പള്ളിയുടെ കരഘോഷം ഏറ്റുവാങ്ങി ഒരുപക്ഷെ ഈ ടൂർണമെന്റിന്റെ പോരാട്ടം എന്നെല്ലാം വിശേഷിപ്പിക്കാവുന്ന പടക്കളത്തിലേക്ക് തൃശൂർ മുന്നോട്ട്, മലപ്പുറം മുന്നോട്ട് കൈയടിച്ച് മാത്രം സ്വീകരിക്കാനുള്ള പോരാട്ടം. മാനൂക്കാരേറ്റിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ അവിടെ വിജയം കാണുന്നില്ല. എന്നാൽ രഘുവനെ കുറിച്ച് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പേരുകളിൽ വീണ്ടും സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂർ തൃശൂർ രാജവരിമാന കോട്ടസംഘങ്ങളെ കുറിച്ച്